കൂർക്കംവലി ആക്ച്വലി വളരെ നോർമൽ ഒരു പ്രശ്നം എന്നാണ് ഞാൻ ഒരു കുറച്ച് കാലം മുമ്പ് വരെ വിചാരിച്ചിരുന്നത്. പക്ഷേ അതൊരു ഹെൽത്ത് പ്രോബ്ലം ആണെന്നും അത് ഡോക്ടറെ കണ്ടതാണെന്നും സ്ലീപ്പ് ആപ്നിയ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ പ്രശ്നങ്ങൾ ഉണ്ടെന്നൊക്കെ ഈ അടുത്താണ് ഞാൻ അറിയുന്നത്. കൂർക്കംവലി അത്രയ്ക്ക് പ്രശ്നമാണോ? സൈലൻറ്റ് കില്ലറാണ് ശരിക്കും പറഞ്ഞാൽ കൂർക്കംവലി. പലരും അത് കാരണമുള്ള ഹെൽത്ത് ഇഫക്ട്സിനെ പേടിച്ചിട്ട് പോലും അല്ല ചികിത്സയ്ക്ക് വരുന്നത്, ഈ ന്യൂസൻസ് കാരണം മാത്രമാണ് പലപ്പോഴും എത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ശരിക്കും കൂർക്കംവലിയിൽ എന്താ സംഭവിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എയറിന് പോകാനുള്ള പാസേജ് ചുരുങ്ങുകയാണ്. അപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് സൗണ്ട് വരുന്നത്. എയർ ഇങ്ങനെ ശരിക്കും പോകാണ്ടാവുമ്പോൾ ഈ പാസേജ് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്താണ് ഈ കൂർക്കം എന്ന് പറയുന്ന ആ ഒരു സൗണ്ട് വരുന്നത്. പിന്നെ കൂർക്കം വലിക്കുന്ന ആൾക്കാർ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ കുറേ നേരം കൂർക്കം വലിച്ചിട്ട് കുറച്ച് നേരം അങ്ങോട്ട് കംപ്ലീറ്റ്ലി ക്വയറ്റ് ആവും. അത് കഴിഞ്ഞിട്ട് പിന്നെയും ചാടി പിന്നെയും കൂർക്കം വലിക്കാൻ. അതെ, അപ്പോൾ ഈ കംപ്ലീറ്റ്ലി ക്വയറ്റ് ആവുന്ന സമയത്ത് എന്താ സംഭവിക്കണേ? കംപ്ലീറ്റ് എയർ അവരുടെ സിസ്റ്റത്തിലേക്ക് കട്ട് ഓഫ് ആവുകയാണ്. അപ്പോൾ ഈ സമയത്ത് എവിടേക്കും ബ്രീത്തിങ് ഇല്ല. ആ സമയത്ത് ബ്ലഡിൽ ഓക്സിജൻ ലെവൽ ഡൗൺ ആയി പോവാണ്. ബ്ലഡ് കൂടെ എല്ലാ സിസ്റ്റത്തിലും എല്ലാ ഓർഗനിലേക്കും ചെല്ലുന്ന ഓക്സിജൻ്റെ അളവും കുറവാണ്. ബ്രെയിനിലേക്കും ഈ ഹാർട്ടിലേക്കും ലങ്സിലേക്കും എല്ലായിടത്തേക്കും ഓക്സിജൻ പോകുന്നത് കുറഞ്ഞു. ഓക്സിജൻ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ എന്താവുക? എല്ലാ ഓർഗൻസിനെയും സ്ട്രെസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ സ്ലീപ്പ് ആപ്നിയ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ് ഇങ്ങനെയുള്ളവർക്ക്. അതേപോലെ തന്നെ ഈ ബ്രെയിനിലേക്ക് ശരിക്കും ഓക്സിജൻ ചെല്ലാണ്ടാവുമ്പോൾ ബ്രെയിനിന് റെസ്റ്റ്ഫുൾ ആയിട്ടുള്ള സ്ലീപ്പ് കിട്ടുന്നില്ല.